പൊട്ടാറ്റോ സേവ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായി 2 ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. ഇത് വെള്ളം ഒഴിച്ച് നന്നായിട്ട് വേവിച്ചതിന് ശേഷം പൊടിച്ചെടുത്തതാണ്. ഒരു ബൗളിലേക്ക് 1 കപ്പ് കടലമാവ് ചേർക്കാം. ആവശ്യത്തിന് ഉപ്പിടാം. ഉരുളക്കിഴങ്ങ് ഉപ്പിടാതെയാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് ചേർക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. ഇത് ഒട്ടും വെള്ളം ഒഴിക്കാതെയാണ് നന്നായിട്ട് കുഴച്ചെടുക്കുന്നത്. ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് ഇത് നന്നായിട്ട് കുഴച്ചെടുക്കാം. കയ്യിൽ ഒട്ടിപ്പിടിച്ചിരിക്കാതിരിക്കാനായിട്ട് കുറച്ച് എണ്ണ കയ്യിൽ നന്നായിട്ടൊന്ന് തടവി നന്നായിട്ട് കുഴച്ചെടുത്ത് മാറ്റി വെച്ചതിന് ശേഷം സേവനാഴിയിൽ വളരെ കട്ടി കുറഞ്ഞ ഒരു അച്ചെടുത്ത് സേവനാഴിക്കുള്ളിലും കുറച്ച് എണ്ണ തടവാം, ഒട്ടും ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട്. ഈ ഒരു അച്ചെടുത്ത് ഇതിനകത്തേക്കിട്ട് മാവ് അതിനകത്തേക്ക് നിറച്ച് ചൂടായിരിക്കുന്ന എണ്ണയിലേക്ക് ചുറ്റിച്ച് 2 സൈഡും നന്നായിട്ടൊന്ന് ക്രിസ്പി ആവുന്നത് വരെ വറുത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇത് വറുത്ത് കോരാം. വറുക്കാനായിട്ട് വെജിറ്റബിൾ ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഈ മാവ് ഇതിനകത്തേക്ക് നിറച്ച് അടച്ചതിന് ശേഷം ഇത് എണ്ണയിലേക്ക് ചുറ്റിച്ച് 2 സൈഡും തിരിച്ചും മറിച്ചു വിട്ടെടുക്കാം. ഇതിലേക്ക് അവസാനം കുറച്ച് കറിവേപ്പില എണ്ണയിൽ വറുത്ത് ഇതിൻ്റെ മുകളിലേക്ക് ഇടുന്നുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇത് വറുത്ത് കോരണം. ഈ പതഞ്ഞ് നിൽക്കുന്നതൊക്കെ ഒന്ന് മാറി നന്നായിട്ട് 2 സൈഡും മൊരിഞ്ഞ് വരുമ്പോൾ ഇത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. ഉരുളക്കിഴങ്ങ് ആവിയിൽ വേവിച്ചതിന് ശേഷം പൊടിച്ചെടുക്കണം, അല്ലെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് വേവിച്ചതിന് ശേഷം ഈ മാവിലേക്ക് ഒട്ടും വെള്ളം ഒഴിക്കാതെയാണ് ഇത് നന്നായിട്ട് കുഴച്ചെടുക്കുന്നത്. ഇതിപ്പോൾ ഒരു സൈഡ് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അത് തിരിച്ചിടാം.